മീനച്ചിലാർ കരകവിഞ്ഞൊഴുകുന്നു. ഇരുകരയിലുമുള്ളവർ കഴിഞ്ഞ പ്രളയത്തെ മറക്കുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു പ്രളയമെത്തിയിരിക്കുന്നു. റോഡുകളിലും വീടുകളിലും നിറയെ വെള്ളം കയറിയിരിക്കുന്നു. ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. സ്കൂളുകളും കോളേജുകളും അടച്ചിട്ടിരിക്കുന്നു. വീടും പുഴയും ഒന്നായിരിക്കുന്നു. ചിലയിടങ്ങളിൽ വീടുകൾക്ക് മുകളിൽ കൂടിയാണ് മീനച്ചിലാർ കുതിച്ചു പായുന്നത്. കഴിഞ്ഞ തവണയുണ്ടായ ദുരന്തത്തിൽ നിന്ന് കര കയറുന്നതിന് മുമ്പ് തന്നെയാണ് മറ്റൊരു ദുരന്തം കൂടി വന്നിരിക്കുന്നത്. കയ്യിൽ കിട്ടിയ വളർത്തുമൃഗങ്ങളെ സുരക്ഷിത താവളങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. റബ്ബർ തോട്ടങ്ങൾ പലതും കണ്ടൽ വനങ്ങൾ പോലെയായി. പുഴ കയ്യേറിയ കൃഷിസ്ഥലങ്ങൾ. റോഡും പള്ളിയും അമ്പലവും എല്ലാം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു.